തുടക്കക്കാർക്ക് പോലും ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ ബോയ് ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ സിമ്പിളായിട്ടും വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും വീട്ടിലിരുന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ബോയ് ആണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട 4 പീസ് റിബൺ ആണ് കേട്ടോ. 4 പീസ് റിബണിൻ്റെ വീതി വന്നിട്ട് 3 സെൻറ്റിമീറ്റർ ആണ്. ഒരെണ്ണത്തിൻ്റെ നീളം വന്നിട്ട് 100 സെൻറ്റിമീറ്റർ, ഒരെണ്ണം വന്നിട്ട് 60 സെൻറ്റിമീറ്റർ, ഒരെണ്ണം 18, ഒരെണ്ണം 20 സെൻറ്റിമീറ്ററിലാണ് എടുക്കേണ്ടത്. എല്ലാം സെയിം കളർ തന്നെയാണ് എടുത്തേക്കുന്നത്. എല്ലാ അറ്റങ്ങളും നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കണം, ചെറുതായിട്ട് ഉരുക്കി കൊടുക്കുക. അതിനുശേഷം 3 സെൻറ്റിമീറ്റർ വീതിയിലും 100 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള റിബൺ എടുക്കുക. റിബൺ എടുത്ത് അതിൻ്റെ അറ്റം ചെറുതായിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ ആ മടക്ക് ഭാഗത്ത് ഒരു സ്റ്റിച്ച് ചെയ്യുക. മടക്കിൻ്റെ ആ മടക്ക് ഭാഗത്തും അതുപോലെ തന്നെ തുടക്ക ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ അകലത്തിൽ വേണം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അടുത്തടുത്തല്ല, ഇത്തിരി അകലം ഇട്ട് വേണം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റിബണിൻ്റെ ഏറ്റവും അറ്റ ഭാഗത്തൂടി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത്. ഇതുപോലെ ഏറ്റവും അറ്റത്തൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി, സെൻറ്ററിൽ കൂടെ അല്ല, ഏറ്റവും അറ്റ ഭാഗത്ത്. മാക്സിമം എത്രത്തോളം അറ്റം വെച്ച് നമുക്ക് തയ്ക്കാവോ അത്രത്തോളം അറ്റം വെച്ച് തയ്ക്കുക. അതുപോലെ തന്നെ തയ്ക്കുമ്പോൾ ഇച്ചിരി വീതി ഇട്ട് വേണം തയ്ക്കാൻ വേണ്ടി കേട്ടോ. തീരെ ചെറുതായിട്ടല്ല തയ്ക്കാൻ, നമുക്ക് ഇച്ചിരി വലിയ ഫ്ലവർ ആണല്ലോ വേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി വീതി ഇട്ട് വേണം തയ്ക്കാൻ വേണ്ടി. വലിയ വീതിയല്ല, ചെറുതായിട്ട് ഞാൻ ഈ തയ്ക്കുന്ന അതേ അളവിൽ വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഏറ്റവും അറ്റം വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത കണക്ക് ചെറുതായിട്ടൊന്നും മടക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇതുപോലെ മടക്കി വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. എല്ലാം കൂടെ ഒന്ന് നേരെ പിടിക്കുക, നേരെയാക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ നേരെ പിടിക്കാൻ പറഞ്ഞത്. നേരെ പിടിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് ഇറുക്കി വലിച്ചു കൊടുക്കുക. നമ്മൾ ഇപ്പം തയ്ച്ചെടുത്ത നൂല് സൂചി ഉണ്ടല്ലോ, അത് നമ്മുടെ കയ്യിൽ ഒരു വശത്ത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ആ നൂല് വിടുകയേ ചെയ്യില്ല കേട്ടോ. നൂല് വിടാതെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ ഇതുപോലെ പിരിച്ച് നേരെ ആക്കി കൊടുക്കുക. നേരെ ആക്കി കൊടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടറ്റവും കൂടെ ഒന്ന് ചേർത്ത് തയ്ക്കണം. ഇതുപോലെ രണ്ടറ്റങ്ങളും ഇതുപോലെ ഒന്ന് ചേർത്ത് തയ്ച്ച് നന്നായിട്ടൊരു 4-5 സ്റ്റിച്ച് നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് അറ്റഭാഗം മാത്രം കേട്ടോ, ആ അറ്റഭാഗം മാത്രമേ തയ്ക്കാൻ പാടുള്ളൂ. രണ്ടറ്റങ്ങളും ചേർത്ത് ഒന്ന് തയ്ച്ച് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് പിടിച്ച് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ എപ്പോഴും സൂചി നൂലെടുക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇത്തിരി കനത്തി വേണം നൂലെടുക്കാൻ വേണ്ടി. 4 വരി സ്റ്റിച്ചെങ്കിലും 4 വരി നൂലെങ്കിലും എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നൂല് സെയിം കളർ നൂലാണ് തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് കേട്ടോ. കാണത്തില്ല എങ്കിൽ ചെറുതായിട്ടൊന്ന് കണ്ടാൽ പോലും വൃത്തികേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ച് നൂല് കട്ട് ചെയ്ത് കളയുമ്പോൾ ഇതുപോലൊരു ഫ്ലവർ പോലെ കിട്ടും. അപ്പോൾ അതിൻ്റെ റൗണ്ട് കണ്ടോ, അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് റൗണ്ട് ഉണ്ട്. ആ റൗണ്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്ത ഒരു റിബണും കൂടെ വേണം. അപ്പോൾ അതിൻ്റെ നീളം വന്നിട്ട് 3 സെൻറ്റിമീറ്റർ വീതിയും അതുപോലെ തന്നെ 60 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള റിബൺ എടുക്കുക. നമ്മൾ നേരത്തെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത കണക്ക് തന്നെ ആദ്യത്തെ ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി ആ മടക്ക് ഭാഗത്ത് ഒരു സ്റ്റിച്ച് ചെയ്യുക. ആ മടക്കിൻ്റെ അറ്റ ഭാഗത്ത് ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. അറ്റത്തൂടെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് വരിക. നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് തന്നെ അറ്റ ഭാഗം വരുമ്പോഴും നമ്മൾ അതുപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടറ്റങ്ങളും നേരത്തെ ചെയ്ത കണക്ക് തന്നെ കൂട്ടി തയ്ക്കാം. ഇതുപോലെ രണ്ടറ്റങ്ങൾ നന്നായിട്ട് കൂട്ടി തയ്ക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ വലിച്ചു പിടിച്ചതിന് ശേഷം നന്നായിട്ട് വലിച്ചു പിടിച്ച് എല്ലാം കൂടെ ഒതുക്കി പിടിച്ചതിന് ശേഷം അതിൻ്റെ അറ്റ ഭാഗം ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറേ വട്ടം ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ച്ചു കൊടുക്കുക. മറ്റേത് നമ്മളിങ്ങനെ അടിഭാഗം തയ്ച്ചു കൊടുത്തേയില്ല, മേൽഭാഗം മാത്രമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത്, രണ്ടറ്റങ്ങൾ മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. പക്ഷേ എങ്കിൽ ഇതങ്ങനെയല്ല, അടിഭാഗവും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ സെൻറ്ററിൽ വെക്കാൻ വേണ്ടി, സെൻറ്ററിൽ വെക്കുമ്പോൾ ഒന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് തരുമ്പോൾ അവിടുത്തെ ഹോളങ്ങ് അടയും കേട്ടോ. ഹോളങ്ങ് അടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ നടുക്ക് നമുക്ക് ഇതുപോലൊരു മുത്ത് വെച്ച് കൊടുക്കാം. മുത്ത് വെച്ചില്ലെങ്കിലും സാരമില്ല. അപ്പം മുത്തുണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതൊന്നും അറിയത്തില്ല. അതുപോലെ ചെറിയൊരു ഹോൾ ഉണ്ടെങ്കിൽ തന്നെ അറിയത്തില്ല കേട്ടോ. നമുക്ക് ഇതുപോലൊരു മുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ മുത്തത്തിൽ ഇതിന് ചേരുന്നില്ല, പക്ഷേ എൻ്റെ ഇതിന് ചേരുന്ന കളറില്ല കേട്ടോ. ഇതിന് ചേരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ചേരും, അതുപോലെ തന്നെ റെഡ് സൂപ്പറായിട്ട് ചേരും, പക്ഷേ എൻ്റെ ഇല്ല. അതുപോലെ തന്നെ ഒരു മെറൂൺ കളറിൽ ചേരും, പിന്നെ നമുക്ക് ഒരു മജന്ത കളർ ഉണ്ടല്ലോ, അതൊക്കെ ചേരും. അപ്പോൾ മുത്തും കൂടെ തയ്ച്ചതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്ത്, ആ മുത്ത് തയ്ച്ചതിൻ്റെ അടിഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചില്ലേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ആ കുഴിയിലോട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ സെൻറ്റർ ഭാഗം നന്നായിട്ട് അമർത്തി പിടിക്കുക. ഒട്ടിക്കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും, കണ്ടല്ലോ. ഇങ്ങനെ നമുക്ക് കിട്ടണം. ഇനി അടുത്ത് നമുക്ക് ഒരു ചെറിയ വർക്കും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് 3 സെൻറ്റിമീറ്റർ വീതിയിലും 18 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള റിബൺ എടുക്കുക. രണ്ടറ്റങ്ങൾ മുറിക്കിയതിന് ശേഷം നടുക്ക് ഇതുപോലെ ഒന്ന് പിടിക്കുക. പിടിക്കുമ്പോൾ ഒരു മാർജിൻ പോലെ വരും. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത് ഇതുപോലെ ഒന്ന്
ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനത് പല വീഡിയോസിലും ചെയ്യുന്നതാണ്, പല ബോയിലും ചെയ്ത ഒരു വർക്കാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു സാധനം. ഈ ഒരു സാധനം ഉണ്ടാക്കാൻ പഠിച്ച് നമ്മൾ പല ബോയിലും നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ചേർത്ത് പിടിച്ചതിന് ശേഷം ഇതുപോലെ സെൻറ്ററിൽ കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. ഇവിടെ റണ്ണിങ് സ്റ്റിച്ചാണ്, ഇവിടെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സെയിം കളർ നൂലെടുക്കുക കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വൃത്തിയോട് വരാതിരിക്കാൻ വേണ്ടിയാണ്. സെയിം കളറാണെങ്കിൽ അത്ര അറിയത്തില്ല. റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് വലിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു കെട്ടിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിനുശേഷം നമുക്ക് ഇതിനകത്തൊരു വർക്കും കൂടെ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്ത് കെട്ടിയൊക്കെ വരുമ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നമുക്കിനകത്ത് ഇതിൻ്റെ അറ്റത്ത് വെക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് 3 സെൻറ്റിമീറ്റർ വീതിയിലും 20 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള റിബൺ എടുക്കുക. ഇതിൻ്റെ അറ്റങ്ങൾ രണ്ടും ഇതുപോലെ സെയിം ആയിട്ട് പിടിച്ചതിന് ശേഷം ഇതുപോലെ കോണിച്ചൊന്ന് വെട്ടിക്കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കോണിച്ച് വെട്ടിക്കൊടുക്കുക. രണ്ടറ്റങ്ങളും ഒന്ന് കോണിച്ച് വെട്ടിക്കൊടുത്തതിന് ശേഷം അതേ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ചരിച്ച് ഒന്ന് ലൈറ്റർ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കാം. വളരെ മൈൽഡായിട്ട് വേണം ഉരുക്കി കൊടുക്കാൻ വേണ്ടി. ഇവിടെ നമ്മൾ ഉരുക്കി കൊടുക്കുമ്പോൾ നമുക്ക് കറുപ്പൊന്നും വീഴാൻ പാടില്ല കേട്ടോ. മാക്സിമം ലൈറ്റായിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ മടക്കി അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർജിൻ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ മാർജിൻ ചെയ്തിട്ട് നമുക്കൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. എല്ലായിടത്തും നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ മേൽഭാഗം വരെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. മാലയിൽ മുത്ത് കോർക്കുന്ന കണക്ക് തന്നെ നമ്മൾ കോർത്ത് പോവുക. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ട് പിടിച്ചൊന്ന് വലിക്കുക. വലിച്ചതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ റൗണ്ടിലൊന്ന് കറക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ച് ഇങ്ങനെ രണ്ടും കൂടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മേളത്തെ രണ്ടറ്റങ്ങൾ വളരെ ചെറുതായിട്ട് ഇതുപോലെ തയ്ച്ചു കൊടുക്കാണ്ട് ഇതുപോലെ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നല്ല ഒതുങ്ങിയിരിക്കും. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ഒരൊറ്റ സ്റ്റിച്ചിൽ മതി കേട്ടോ. ഒരൊറ്റ സ്റ്റിച്ച് ചെയ്താൽ മതി. അതുപോലെ ഇങ്ങനെ ഒന്ന് ഒടിഞ്ഞു കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ബാക്കിലോട്ട് നമുക്ക് വേണമെങ്കിൽ വെച്ച് തയ്ച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ബാക്ക് വശത്തായിട്ട് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ടും കൂടെ ചേർത്ത് വെച്ചും തയ്ച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുത്താലും മതി. തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഒന്നുകൂടെ നല്ല. സെയിം കളർ നൂലാകുമ്പോൾ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചും തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അത് സ്റ്റിച്ച് എടുക്കുന്നത് ഇതുപോലെ കിട്ടും. നല്ല രസമായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗം അത് മറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെറിയൊരു കഷ്ണം റിബൺ വേണം. സെയിം കളർ റിബൺ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ റിബൺ ഉണ്ടെങ്കിൽ, ചെറിയ വീതി കുറഞ്ഞ റിബൺ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇല്ലെങ്കിൽ വീതി കുറഞ്ഞ് നമ്മളിത് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗവും ഈ രണ്ട് ഭാഗവും നമ്മൾ ലാമ്പ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സെൻറ്ററിൽ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് പശ ഇതുപോലെ നമ്മൾ ആ നൂലിൻ്റെ മണ്ടയിൽ തേച്ചതിന് ശേഷം ഇത് ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ കേട്ടോ. ഒന്ന് കറക്കി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ കറക്കി ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്. അപ്പോൾ ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് രണ്ടും ബോയിലൊന്ന് അറ്റാച്ച് ചെയ്യണം. അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന ഫെൽറ്റ് ഷീറ്റാണ്. ഇത് 5 സെൻറ്റിമീറ്റർ വീതി വരുന്ന ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ. 5 സെൻറ്റിമീറ്റർ വീതി 5 സെൻറ്റിമീറ്റർ നീളം വരുന്ന ഫെൽറ്റ് ഷീറ്റ് വട്ടത്തിൽ മുറിച്ചെടുക്കുക. വട്ടത്തിലുള്ള ഫ്ലവർ അല്ലേ, മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ചെറുതായിട്ട് നമ്മുടെ കത്രി കൊണ്ട് ചെറുതായിട്ടൊന്ന് പോറിക്കൊടുക്കുക. ചെറുതായിട്ട് പോറിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബോ ഉണ്ടല്ലോ, ഹെയർ ബോ, ആ ബോ ഇതുപോലെ നമുക്ക് ഒന്ന് കയറ്റി കൊടുക്കണം കണ്ടോ. ആ ബോയിൽ നമുക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം അല്ല, ആ ഒരു അറ്റ ഭാഗം വന്ന് നിൽക്കേണ്ടത് ഒരു 16 സെൻറ്റിമീറ്റർ, ആ ഒരു താഴ്ന്ന 16 സെൻറ്റിമീറ്റർ നീളത്തിലായിരിക്കണം കേട്ടോ. ഏറ്റവും അറ്റ ഭാഗം വന്നിരിക്കുന്നത് അപ്പുറത്തെ ഭാഗം. എന്നിട്ട് നമുക്ക് ഈ ബോയിൽ ആദ്യം ഈ ഫെൽറ്റ് ഷീറ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കണ്ടോ. ഇതുപോലെ നമ്മുടെ താഴിലും മേളിലും നമ്മുടെ ബോ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം, രണ്ട് ഭാഗത്തും നമ്മൾ ഇതുപോലെ കുറച്ച് പശ ഉപയോഗിച്ച് ആ ഫെൽറ്റ് ഷീറ്റ് ആദ്യം നമുക്ക് ബോയിൽ ഒന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അറ്റാച്ച് ചെയ്ത് രണ്ട് ഭാഗത്ത് നന്നായിട്ട് പശ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കാം കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. നിങ്ങൾക്ക് തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വേണ്ടുന്ന ഒരു ഫെൽറ്റ് ഷീറ്റാണ്. ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ സാറ്റൈൻ കവേർഡ് ബോ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതും എടുക്കുന്നത് ബ്ലാക്കും വൈറ്റും ആയിരിക്കണം കേട്ടോ കൂടുതലും എടുക്കേണ്ടത്. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാ കളറും ഒന്നും എടുത്ത് വെറുതെ വേസ്റ്റ് ആയി കളയേണ്ട. ബ്ലാക്കും വൈറ്റും ആണെങ്കിൽ മിക്കുള്ളതിനും പെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൂവെടുത്ത് ഈ ഫെൽറ്റ് ഷീറ്റിൻ്റെ മണ്ടയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഫെൽറ്റ് ഷീറ്റിനകത്ത് കുറച്ച് പശ വെച്ചതിന് ശേഷം ആ പൂ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതാണ്ട് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ.
അടിപൊളിയായിട്ട് നമുക്ക് ഒട്ടി കിട്ടും ഇത്. അപ്പോൾ പൂവിന് ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഫെൽറ്റ് ഷീറ്റ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് നമുക്ക് തന്നെ ഈ ഇതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ആ പൂവിൻ്റെ താഴെയായിട്ട് നമുക്ക് ഇതും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെൽറ്റ് ഷീറ്റ് എടുത്ത് 2 സെൻറ്റിമീറ്റർ വീതിയിലും 2 സെൻറ്റിമീറ്റർ നീളത്തിലും ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് ആ നേരത്തെ ഒട്ടിച്ച കണക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുഞ്ഞിന് വെക്കാനായതുകൊണ്ട് തന്നെ ഫെൽറ്റ് ഷീറ്റ് വെക്കാൻ കേട്ടോ. അതുപോലെ വെയിറ്റ് കുറവാണ് അതിന്. അപ്പോൾ ഞാൻ ദണ്ട് ഇതുപോലെ ബോയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച് ചെയ്ത് ലാസ്റ്റ് നമുക്ക് ദണ്ട് ഇതുപോലാണ് കിട്ടുന്നത്. നമ്മുടെ പണിയെല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സാറ്റിൻ റിബണിൽ തന്നെ ക്വാളിറ്റിയുള്ള റിബണാണ് എടുത്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നടുക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് സ്റ്റോണൊക്കെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഞാൻ പ്ലെയിൻ ആയിട്ട് എടുത്തതാണ് കേട്ടോ. ഒരൊറ്റ മുത്ത് മാത്രമേ ഞാനത് വർക്കായിട്ട് ചെയ്തിട്ടുള്ളൂ. നല്ല ഭംഗിയുണ്ട് എന്നിട്ട് പോലും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഭംഗി കുറയ്ക്കേണ്ട, അതുപോലെ തന്നെ സ്റ്റോണൊന്നും ഒട്ടിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഇവിടെയൊക്കെ സ്റ്റോണൊന്ന് വെച്ച് നോക്കാം കേട്ടോ ചേരുവോന്ന്. ഇപ്പോൾ ഗോൾഡ് കളർ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറെ സ്റ്റോണൊന്നും ഉപയോഗിക്കാതെ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി, അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചെയ്തു നോക്കാൻ മറക്കല്. എല്ലാ ദിവസവും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദി. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വീട്ടിൽ ഇരുന്ന് 10 രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല ഒരു കാര്യമല്ലേ ഇത്. അതുമല്ല നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ്, നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ചെയ്തു നോക്കാൻ മറക്കല്ലേ. കൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.